മഡ്ഗോൺ ബസ് സ്റ്റാൻഡിൽ തുടങ്ങി നമ്മുടെ യാത്ര ഏകദേശം 1 മണിക്കൂറിന് ശേഷം നമ്മൾ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ എത്തി നിൽക്കുകയാണ്. നമ്മൾ കേൾഗാൻ ബസ് കയറി ഈ ഒരു പോയിന്റിലാണ് നമ്മൾ ഇറക്കി വിട്ടിരിക്കുന്നത്. ഈ ഒരു ജംഗ്ഷനിൽ സ്പ്ലിറ്റ് ആവുകയാണ്. ഒന്ന് കേൾഗാനിലേക്കും പിന്നെ കുംഭേവാടിയിലേക്കും പോകും. കുംഭേവാടിയിലേക്ക് ബസ്സില്ല, പക്ഷേ നമ്മൾ ഈ ഒരു ജംഗ്ഷനിൽ നിന്ന് ഓൾമോസ്റ്റ് ഒരു 3 കിലോമീറ്റേഴ്സ് നമുക്ക് നടക്കാനുണ്ടാവും. ഇത് ഈ ഗ്രാമത്തിലെ ജനങ്ങളാട്ടോ. അവിടുത്തെ ബസ് നോക്കി എന്തോ ഇരിക്കുന്നതാണ്. നമ്മളിതാ നടന്നു തുടങ്ങുകയാണ്. നമുക്കിതേ കൂട്ടായിട്ട് കുറച്ച് മലയാളി പിള്ളേരെയും കിട്ടിയിട്ടുണ്ട്. ഇവർ 3 പേരും നമുക്ക് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കിട്ടിയതാണ്. നമ്മളിതാ വഴിനീളെ കാണുന്ന വ്യൂ പോയിൻ്റ് എല്ലാം നോക്കി പിന്നെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം നല്ല രീതിയിൽ നടക്കാണ്ട് കേട്ടോ. 3 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ നല്ല കയറ്റം തന്നെയാണ്, നല്ല വെയിലും ഉണ്ട്. പിന്നെ ഉള്ള ഗുണം എന്ന് വെച്ചാൽ ഇത്രയും മനോഹരമായിട്ടുള്ള വഴികളാണ് നമ്മൾ നടക്കുന്നത്. ഈ മഞ്ഞപ്പൂക്കളും ഈ റോസ് പൂക്കളൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കണം കാണാൻ. അത് കുറേ ഏരിയയിലായിട്ട് ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുകയാണ്. അത് കണ്ടുകൊണ്ട് നടക്കാൻ തന്നെ ഭയങ്കര രസമായിരുന്നു. പിന്നെ നല്ല വെയിലുണ്ടായിരുന്നു, അത് ചെറിയ രീതിയിൽ ക്ഷീണിപ്പിച്ചു. എന്നിരുന്നാൽ പോലും ഈ ഒരു കാഴ്ചകൾ കണ്ട് ഇങ്ങനെ നടക്കുക, അത് വേറൊരു വൈബ് തന്നെയാണ്. ഇതായിട്ടാട്ടോ നമ്മൾ നടന്നു വന്ന വഴികൾ. നമ്മൾ ഈ വഴിക്ക് ഇങ്ങനെ മല മൊത്തം നടന്ന് ചുറ്റിക്കയറി വരുന്നുകൊണ്ടിരിക്കുകയാണ്. അതാ കിടക്കുന്നു ഒരു തുരങ്കം. ഇനി ഈ തുരങ്കത്തിനുള്ളിലൂടെ വേണം പാസ് ചെയ്ത് പോകാൻ. അപ്പോൾ തുരങ്കത്തിനകത്തെയും പുറത്തെ കാഴ്ചകൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഫോളോ ചെയ്യാൻ മറക്കണ്ട. ബൈ ഫ്രം മനീഷനിൽ.